ഗൈസ് വെൽക്കം ബാക്ക് ടു അനദർ വീഡിയോ. അപ്പോൾ ഗൈസ് നമ്മൾ കുറച്ച് നാൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു വണ്ടിയുടെ സൈലൻസർ കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സൈലൻസർ ചേഞ്ച് ചെയ്യുന്നൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് നമുക്കൊന്ന് സൈലൻസർ അൺബോക്സ് ചെയ്തിട്ട് ഫസ്റ്റ് കാര്യങ്ങളൊക്കെ നോക്കാം. ഗൈസ് ഇതാണ് നമ്മൾ പർച്ചേസ് ചെയ്ത സൈലൻസർ. ഇത് നമ്മൾ പാലക്കാട്, തൃശ്ശൂർ ആ ഭാഗത്ത് എല്ലാവിടെയും നോക്കിയിരുന്നു. പക്ഷേ സൈലൻസർ എവിടെയും കിട്ടിയില്ല. ലാസ്റ്റ് നമുക്ക് കോഴിക്കോട് നിന്നാണ് ഒരു ബ്രോ ഓർഡർ ചെയ്ത് തന്നത്. നമുക്കിത് അൺബോക്സ് ചെയ്ത് ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുള്ളതെന്ന് നോക്കാം. ഫസ്റ്റ് ഇതിൻ്റെ ബില്ല് കാര്യങ്ങളൊക്കെയാണ്. ഇത് ഞാൻ പർച്ചേസ് ചെയ്യുന്നത് 3750-നാണ്. ഇതിൻ്റെ ബില്ല് കാര്യങ്ങളൊക്കെ അതാണ്. ഇതൊരു ജെന്യൂൻ എക്സസ്റ്റ് ആണ്. റോയൽ എൻഫീൽഡ് ഷോറൂമിൽ നിന്ന് മാത്രമേ കിട്ടുള്ളൂ. പിന്നെ അടുത്തത് ഇത് BS3 വണ്ടികൾക്കാണെങ്കിൽ ഇതിൻ്റെ ഒരു ആവശ്യമില്ല. അപ്പോൾ BS4 വണ്ടി ആയതുകൊണ്ട് ഈ ഒരു ഇത് റൗണ്ട് ആവശ്യമുള്ളൂ നമുക്ക്. ഗൈസ് നമ്മുടെ സൈലൻസർ ഗൈസ് ഇതാണ് നമ്മുടെ സൈലൻസർ. ഇതിൽ ക്ലാസിക് 350, BS3, BS4 മോഡലുകൾക്ക് മാത്രമേ ഇത് സ്യൂട്ട് ആവുള്ളൂ എന്നാണ് കമ്പനിക്കാർ അവകാശപ്പെടുന്നത്. ഇതാണ് നമ്മുടെ ഐറ്റം. ഇത് DB കില്ലർ ടൈപ്പാണ്. നമുക്ക് ആവശ്യം സൗണ്ട് വേണമെങ്കിൽ DB കില്ലർ ഊരാം, ഇല്ലെങ്കിൽ നോർമലായിട്ട് തന്നെ യൂസ് ചെയ്യാം. ഇത് നമ്മൾ മെറ്റ്യോറിലൊക്കെ കാണുന്ന പോലത്തെ ഒരു സൈലൻസറാണ്. പിന്നെ ഈ ബോക്സിൻ്റെ അപ്പം കൂടെ വരുന്നത് ഒരു ക്ലാമ്പ് കൂടെ വരുന്നുണ്ട്. സെറ്റ് ചെയ്യാൻ ഒരു ക്ലാമ്പ് കൂടെ അവർ തന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് നെറ്റ്, ബോൾട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് നമ്മൾ സെറ്റ് ചെയ്യണ ഒരു വീഡിയോയിലേക്ക് വരും. അത് ഈ രണ്ട് ഇത് അഴിക്കണം. പിന്നെ ഇതിൻ്റെ അടിയിലൊരു ബോൾട്ട് ഉണ്ട്, അത് അഴിക്കണം. പിന്നെ ഇവിടെ ഈ ഫുഡ് റെസ്റ്റിൽ തന്നെ ഒരു ബോൾട്ട് അഴിക്കണം. പിന്നെ അത്രയേ ഉള്ളൂ. അപ്പോൾ അത് അഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സൈലൻസർ വെളിയിലെടുക്കാം. അപ്പോൾ ഗൈസ് നമുക്ക് ഈ വണ്ടിയുടെ സ്റ്റോക്ക് സൗണ്ട് എങ്ങനെയുണ്ടെന്ന് ഫസ്റ്റ് ഒന്ന് നോക്കാം. സെൽഫി ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഗൈസ് ഇതാണ് വണ്ടിയുടെ സ്റ്റോക്ക് സൗണ്ട്. ഇനി നമുക്ക് സൈലൻസർ അയച്ചിട്ടുള്ള സൗണ്ടും സൈലൻസർ വെച്ചിട്ടുള്ള സൗണ്ടും ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നമ്മുടെ ഫ്രണ്ടിനെയും കൂടെ വിളിക്കുന്നുണ്ട്. പച്ചനെ വാടാ, ഇതിനാണ് പൗസ് ചെയ്യോ. അപ്പോൾ ഗൈസ് നമുക്ക് ഇത് അഴിക്കാൻ കിട്ടുന്നില്ല. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഇതൊന്ന് ജസ്റ്റ് താഴ്ത്തി വെച്ചിട്ടാണ് ഈ അഴിക്കാൻ പോകുന്നത്. നമുക്ക് അടുത്ത അടിയത്തെ ആ ബോട്ട് വയ്ക്കാം. ഒരുപാട് തുരുമ്പ് വെച്ചതുകൊണ്ട് കുറച്ച് അഴിക്കാൻ പാടുപെട്ടുണ്ട്. നമുക്ക് അടുത്ത് അഴിക്കാം. അപ്പോൾ ഗൈസ് നമ്മൾ ഫുഡ് റെസ്റ്ററാണ് അടുത്ത് അയക്കാൻ പോണത്. അപ്പോൾ ഗൈസ് നമ്മൾ ഒറിജിനൽ സൈലൻസർ ഊരി എടുത്തിട്ടുണ്ട്. ഊരിയിട്ടുള്ള സൗണ്ട് നോക്കും. അത് ബുഷ്
ബുഷ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബുഷ് ക്ലാമ്പ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇനി അടുത്തത് ഈ ഒരു ക്ലാമ്പ് ഇതിലേക്ക് സെറ്റ് ചെയ്യണം. നമുക്ക് ജസ്റ്റ് ഈ ക്ലാമ്പ് ഒന്ന് ഇതിലേക്ക് സെറ്റ് ചെയ്യാം. അത് ഇതിലിട്ട കയറും സാധനം ഇതിലിട്ട എങ്ങനെ കയറ്റും? ഇതിപ്പോ ഞാൻ ഞെട്ട പറഞ്ഞു ഇതിനെ ആൾക്കാർ ഞാൻ നീ എടുത്തോ. ഞാൻ അത് ശരി അത് പിടിക്കും. ഞാൻ ടൈറ്റ് ചെയ്യാം. എത്രയാണ് അത്? അത് 12. ഡ്രസ്സർ ഒന്ന് തെറ്റി അതാണുള്ള ഗ്യാപ്പ്, തിരിക്കാനുള്ള ഗ്യാപ്പില്ല. അപ്പോൾ ഗൈസ് നമ്മൾ ഫുള്ളായി സെറ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് DB കില്ലർ വെച്ചിട്ടുള്ള സൗണ്ട് കൂടെ ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് DB കില്ലർ വെച്ചിട്ട് അധികം സൗണ്ട് കാര്യങ്ങളൊന്നുമില്ല, സ്റ്റോക്ക് സൗണ്ട് പോലെ തന്നെ ഉള്ളത്. നമുക്ക് DB കില്ലർ അയച്ചിട്ടുള്ള സൗണ്ട് നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ സീ യു ദ നെക്സ്റ്റ് വീഡിയോ. ബൈ. നമ്മളിന്നൊരു സൈലൻസ് ഇതിലിട്ട് എങ്ങനെ കയറ്റും? നമുക്ക് എങ്ങനെ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നമ്മുടെ